السلام عليكم ورحمة الله وبركاته. كيف أنتم يا طلاب؟ إنت أنتم إذن مبتة كلاس نما إنت أنا ديسكشن نرتيه. إنت أنتم إذن مبتة ديسكشن نرتيه. ماذا ناقشنا في أيام الماضي؟ نحن ناقشنا في أيام الماضي كأني كلاس نمبر ഡിസ്കഷൻ നടത്തിയതിനെ കുറിച്ച്, യൗമുൽഈദ് പെരുന്നാളിനെ കുറിച്ച്, അല്ലെ പെരുന്നാളിനെ കുറിച്ച് ഹാഷറും ഹാഷറിന്റെ ജദ്ദും ജദ്ദത്തും അല്ലെ, പിന്നെ അതുപോലെ തന്നെ ഹാഷറിന്റെ ഹാലും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു പെരുന്നാൾ ദിവസത്തെ കുറിച്ച് അല്ലെ. എല്ലാ പേജ് നമ്പർ പത്തൊമ്പത് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല നല്ല ചിത്രങ്ങളുണ്ട്. നഖ്താർ നമുക്ക് തിരഞ്ഞെടുക്കാം. അതിൽ മുനാസബം അനുയോജ്യമായ തെരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാ, നമുക്ക് ഇഷ്ടപ്പെട്ട ചിത്രം നമ്മൾ തെരഞ്ഞെടുക്കാൻ വനത്തു കൊണ്ടുങ്ങളത് എഴുതിയിടുക. ഇപ്പൊ തൽക്കാലത്ത് എല്ലാവർക്കും അതെല്ലാം എഴുതി വെക്കുക. ആദ്യത്തെ നോക്കിയ അല്ല വിമാനം, അൽ ഹാഫില ബസ്, അൽ ഖിത്താ തീവണ്ടി, അൽ ഖാരിബ് ഖാരിബ് ബോട്ട് അല്ലെ തോണി, കാരിബ് തോണി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണ്? വിമാനം അല്ലെ, പിന്നെ ബസ് തീവണ്ടി അല്ലെ തോണി, എല്ലാം ഇഷ്ടമല്ല. പക്ഷെ നിങ്ങൾ പിന്നെ കശ്ഫുൽ അസ്മാഇൽ മറാത്തി അല്ലെ, നമ്മളിപ്പോ ഇവിടെ കാണുന്നത് നിങ്ങൾക്ക് മുന്നിലെ കാണുന്ന ചിത്രം ഒരു വാഹനങ്ങളുടെ പോലെ ഒരു ലിസ്റ്റാണ്, വാഹനത്തിന്റെ ഒരു ലിസ്റ്റ്. പക്ഷെ അത് തൊട്ട് നേരെ മുന്നിൽ എന്തുണ്ട്? നേരെ ഓപ്പോസിറ്റ് എന്തുണ്ട്? വെള്ളം ഉണ്ട്, സിക്കത്തുൽ ഹദീദ് റെയിൽവേ പാളമുണ്ട്, ജൗഹ് അന്തരീക്ഷമുണ്ട്, ശാരിഅ റോഡുണ്ട്. ഇത് രണ്ടുമായി എന്തെങ്കിലും ബന്ധമുണ്ട്? വിമാനം അല്ലെ, തൊയ്യാറ വിമാനം. ഈ വിമാനം എന്താണ്? ഏതിൽ കൂടി പറക്കുക? ഫിൽമായി, വെള്ളത്തിൽ കൂടി അല്ലെ, വെള്ളത്തിൽ കൂടിയല്ലേ അല്ല, എന്താണ് ജൗഹ് അന്തരീക്ഷത്തിൽ കൂടിയാണ് പറക്കുക വിമാനത്തിൽ. കാര്യങ്ങൾ കേറിയിട്ടില്ല. ചില ആൾക്കാർ തലയിൽ ഇങ്ങനെ ആട്ടുന്നുണ്ട്, വെറുതെ പറയാതെ. ആ ചെറിയ പ്ലാസ്റ്റിക്കിന്റെ വിമാനമല്ല, ശരിക്കും വിമാനം അല്ലെ. നോക്കാം, ആ തൊയ്യാറ വിമാനം ഏതിൽ കൂടിയാണ് പോകുന്നത്? ജവ്, വായുവിൽ കൂടിയാണ് പോകുന്നത് അല്ലെ. വായുവിൽ കൂടി വിമാനം, വായുവിൽ കൂടി പോകുന്നു വിമാനം. പോകുന്നതാണ് അതിനുണ്ട്, വിമാനം പോകുന്നതാണ് വായുവിൽ കൂടി. നോക്കിയ എല്ലാവരും വരുന്ന വിമാനം, വിമാനം പോകുന്നതാ, ആ വിമാനം ഏതിൽ കൂടിയാണ് പോകുന്നത്? വായുവിൽ കൂടി പോകുന്നു അല്ലെ. അൽ ഹാഫില, ഹാഫില ഏതിൽ കൂടി പോകുന്നു? ബസ് എവിടെ കൂടി പോകുന്നത്? തൊട്ട നിലവിൽ നോക്കിയാൽ റോഡിൽ കൂടിയാണ്, റോഡിൽ കൂടി നോക്കിയാൽ ബസ് എതിൽ കൂടി പോകുന്നു നോക്കിയാൽ. ആഹാ, ഏതാ പോക്ക് അല്ലെ, റോഡിൽ കൂടി ബസ് പോകുന്നു. അത് കിട്ടാറ് തീവണ്ടി എതിൽ കൂടിയാണ് പോകുന്നത്? തീവണ്ടി എതിൽ കൂടിയാണ് കയറിയിട്ടോ അല്ലെ, ബസ്സിൽ എല്ലാവരും കയറിയിട്ടോ. സിക്കത്തിൽ ഹദീദ് റെയിൽവേ പാളത്തിൽ കൂടി അല്ലെ, റെയിൽവേ പാളത്തിൽ കൂടി. ഇപ്പൊ നോക്കാൻ പോകുന്നു, നല്ല രസമില്ല കാണാൻ വേണ്ടിട്ട്, നല്ല രസമില്ല. ഓക്കെ, അതുപോലെ തന്നെ അത് കാറിന്റെ തോണി, തോണി എതിൽ കൂടിയാണ് പോകുന്നത്? ഫിൽമ ഈ വെള്ളത്തിൽ കൂടി തുണി പോകുന്നില്ലേ, അതും കാണണം, എല്ലാം കാണിച്ചാണ്. ആ എന്നാ കണ്ടോ, ആ അങ്ങനെ പോകുന്നുണ്ടല്ലേ, യെസ് മതില്ലേ. ഓക്കെ, അപ്പൊ എന്താ നിങ്ങൾ എന്ത് ചെയ്യാൻ അറിയാം, നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. അപ്പൊ താഴെ എഴുതാം തസീറു തൊയ്യാർ, തസീറു തൊയ്യാറത്തു, ആ തൊയ്യാറത്തു തസീറു തൊയ്യാറത്തു വിമാനം പറക്കുന്നത് ഫിൽ ജവ്വി വായുവിൽ കൂടിയാണ്, അതവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ എഴുതണം അല്ലെ, തൊയ്യാറത്തു തയ്യാറത്ത് അല്ലെ, ഒരു ത് പെണ്ണാണ് തൊയ്യാറത്ത് അല്ലെ, തൊയ്യാറത്ത് സ്ത്രീലിംഗമാണ്, അത് തസീറു പറഞ്ഞു അല്ലെ.
ബാസാനുകളാണോ യസീറോടാണ്? അതാണ് അല്ലെ ബാസു. ബാസനത്ത് ഹാഫിലത്ത്, ഹാഫിലത്ത് ബസ്, ബസ്സിന് ഹാഫിലത്ത് എന്ന് പറയും. ബാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് പെണ്ണ് ബസ്സാണ് കേട്ടോ, ഹാഫിലത്ത് പെണ്ണ് ബസ്. അപ്പൊ ഹാഫിലത്ത് തീരുന്നു കാണുന്നതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം? തസീറത്താണ് തീ കാണാത്തത് നമ്മള് യാ പറയണം സ്റ്റാർട്ടിങ് അല്ലെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ തൊയ്യാറത്തു അല്ലെ തസീർ ഫിൽജബ് അല്ലെ, തസീർ ആ തൊയ്യാറത്തു ഫിൽജബ്. അപ്പൊ വിമാനം അന്തരീക്ഷത്തിൽ കൂടി പറക്കുന്നു. അടുത്തതാണോ യസീറു? യസീറു ആ യസീറു. അപ്പൊ അൽ ഖൈത്താറു, അൽ ഖൈത്താറു അല്ലെ, ഖൈത്താറു ആണല്ലേ. അപ്പൊ അൽ ഖൈത്താറു അപ്പൊ തീവണ്ടി പാളത്തിന്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. അൽ കാരിബു തോണി, അൽ കാരിബു തോണി ഇതെങ്ങനെയാ? പറയാനുള്ളത് എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു അല്ലെ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ ഇതൊക്കെ? അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ അറിയുന്ന ഏതൊക്കെ വാഹനങ്ങൾ, ആ വാഹനങ്ങളൊക്കെ സയ്യാറ, ദറാജ അല്ലെ, ദറാജ സയ്യാറ, അങ്ങനെ അങ്ങനെ തുടങ്ങുന്ന നിങ്ങൾക്ക് അറിയുന്ന വാക്ക്, അതുപോലെ തന്നെ വാഹനങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ പെരുന്നാൾ ദിവസം നമ്മുടെ ഹാസോ ഫാമിലിയൊക്കെ കുടുംബ സന്ദർശനത്തിൽ കഴിഞ്ഞു, അതുപോലെ തന്നെ കടപ്പുറത്തൊക്കെ പോയി അടിച്ചു പൊളിച്ച് അടിപൊളിയായി അല്ലെ, അങ്ങനെ തിരിച്ച് എവിടെ എത്തി? അവിടെ വീട്ടില് എത്തി, വീട്ടില് എത്തി. വീട്ടിലെത്തിയപ്പോഴേക്കും അവിടെ നമ്മുടെ ഹാസറിന്റെ സുഹൃത്ത് ആര്, രാഹുൽ, രാഹുൽ അവിടെ ഹാസറിനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹാസറിന്റെ ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കൾ, സാലിമും ജാബറും അൻവറും രാഹുലും ഒക്കെ അവിടെ ആരെ നമ്മുടെ ഹാസറിനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു സുഹൃത്ത് ആര്, ആമിർ, ആമിർ എന്ന സുഹൃത്ത് മാത്രം അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവര് ഒരു ആത്മസുഹൃത്താണ് ആര്, നമ്മുടെ ആമിർ. കുറച്ച് കഴിഞ്ഞ ഉടനെ നമ്മുടെ ആമിർ ഉണ്ട്, നമ്മുടെ ആര് ഫോണ് ചെയ്യുന്നു, ആരെ ഫോൺ ചെയ്യുന്നു, നമ്മുടെ ഹാസറിനെ ഫോണ് ചെയ്ത് പരസ്പരം സംസാരിക്കുന്നു അല്ലെ. അങ്ങനെ ആമിറും നമ്മുടെ ഹാസറും എല്ലാം കൂടിയിട്ട് ചങ്ങാതിമാരെ കൂടിയിട്ട് ഫോണിൽ കൂടി സംസാരിക്കും. എന്തായിരുന്നു അവർ ഫോണിൽ കൂടി സംസാരിച്ചിട്ടുണ്ടത്? എന്തായിരിക്കും അവർ ഫോണിൽ കൂടി സംസാരിച്ചിട്ടുണ്ടത്? നോക്കാം അല്ലെ, എന്തായിരിക്കും അല്ലെ. പേജ് നമ്പർ 20 പേജ് നമ്പർ 20 എടുത്തോ. ഓക്കെ, ആദ്യം ഒന്ന് വായിക്കുക. നമുക്കത് ഇമാജിനേഷൻ നമുക്കൊന്ന് ചിന്തിച്ച് ആലോചിച്ച് നമുക്ക് ഉണ്ടാകാം അല്ലെ. നെത്തഹയ്യൽ നമുക്കൊന്ന് ഇമാജിനേഷൻ ചെയ്യാം, നമുക്കൊന്ന് ഭാവന കൊടുക്കാം അല്ലെ, ഭാവന ഉപയോഗിക്കാം അല്ലെ. വനത്തു നമുക്ക് എഴുതാം, മുഹാത്തമ ഫോണിൽ സംഭാഷണം. ആമിർ എന്താണ്, ആമിർ ഫോണിൽ വിളിക്കുന്ന പറയുന്നത് ഹലോ മൻ മായി അല്ലെ, ഹലോ ഹലോ മൻ മായി, ആ ആരേത്? അപ്പൊ ഹാസർ, അന ഹാസർ, ആഹാ ഹാസറാണ് അല്ലെ, അന ഹാസർ, ഞാൻ ഹാസറാണ്. അപ്പൊ ആമിർ, അഹലൻ അഹലൻ, ഐദുക്കും മുബാറക് അല്ലെ, ഒന്ന് വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചത്, ഐദുക്കും മുബാറക്, പെരുന്നാൾ ആശംസ. ഹാഷിർ, ഐദുൽ സഈദ അല്ലെ, ഹാപ്പി ഈദ്. മത തജിലു, ചെമ്മാന്മാർ എല്ലാരും അവിടെ വന്നിട്ടുണ്ട്, ആരെയും? സാലിമും ജാബറും അൻവറും റാഹിലും രാഹുലും ഒക്കെ വന്നിട്ടുണ്ട്, നിന്നെ മാത്രം കാണുന്നില്ലല്ലോ, നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത്? അപ്പോ മത തജിലു, നീ എപ്പോഴാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്? നിന്നെ ഇങ്ങോട്ട് കാണുന്നില്ല, ഇവിടെ ചങ്ങാതിമാരൊക്കെ ഉണ്ടാകാം. അപ്പൊ നമ്മുടെ ആമിറോ സംശയം. അപ്പൊ ആമിർ എന്തായിരിക്കും മറുപടി പറഞ്ഞിട്ടുണ്ടാകാം? ആമിറിന്റെ മറുപടി എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയ ഒരു മിനിറ്റ് എല്ലാരും ആലോചിച്ച് നോക്കിയ എന്താ പറയാ?
അല്ല അജീവോ ബാഴ്ത ഭക്തൻ പലിയ ഞാൻ കുറച്ച് കഴിഞ്ഞവാട് വരാട്ടാ മൻഹം ഐന്തക് നിന്റെ കൂടെ ആരൊക്കെയുള്ളത് മൻഹം ഐന്തക് നിന്റെ കൂടെ ആരൊക്കെയാണ് ഉള്ളത് ഇപ്പൊ ഹാസിഡ് എന്താ പറഞ്ഞത് ഹുനാസ്വദീപുന രാഹുൽ ഇവിടെ നമ്മുടെ ചെങ്ങാതിമാര് ഇവിടെ നമ്മുടെ ചെങ്ങാതി ആരുണ്ട് രാഹുൽ ഉണ്ട് അല്ലെ ഇവിടെ നമ്മുടെ ചെങ്ങാതി രാഹുൽ ഉണ്ട് അപ്പൊ ആമിർ സെയിൻ സെയിൻ അല്ലെ ആ നല്ലത് അപ്പൊ ഹാസിന് എന്തോ ഗുണം പറയുന്നുണ്ട് അപ്പൊ ആമിർ ഗുണെന്തോ പറയുന്നുണ്ട് അല്ലെ എന്താണ് ഹാസിൽ പറഞ്ഞിട്ടുള്ളത് ഹാസിൽ എന്താ പറഞ്ഞിട്ടുള്ളത് ഹാസിൽ എന്താ പറയാ ആ അപ്പൊ ഹാസിൽ പറയാണ് നീ വളരെ പെട്ടെന്ന് നിങ്ങോട്ട് വന്നു അല്ലെ അസ്തിമാന നമ്മുടെ ചെങ്ങാതിമാർ ഹുന മൗജൂദ് നമ്മുടെ ചെങ്ങാതിമാരൊക്കെ ഇവിടെ ഉണ്ട് അല്ലെ നെഹ്നു നന്തകൃത നമ്മുടെ എല്ലാവരും നിന്നെ വെയിറ്റ് ചെയ്യണം അപ്പൊ നമ്മൾ ആദ്യമായ സംശയം ചെങ്ങാതിമാരെല്ലാം ഇത്രപ്പെടുന്ന ആളെത്തിയാണ് ചോദിച്ച് മൻഹു കൈഫ വസന മൻഹു അവരാരൊക്കെയാണ് കൈഫ വസന അവരെങ്ങനെയാണ് അവിടെ എത്തിയത് ഇപ്പൊ പറയാണ് ആ വസന സാലിൻ സാലിൻ വന്നു ഫിസ്യാറ കാറിൽ സാലിന് കാറിൽ വന്നു വസന ജാബിർ വന്നതോ ആ ഫിൽ ആ ഫിൽ ബാസി ഫിൽ മർക്കബി ബസ്സിലാണ് വന്നത് വസന അൻവർ അൻവർ എങ്ങനെയാണ് ഫിദ്ദറാജ അൻവർ ഫിദ്ദറാജൻ സൈക്കിളാണ് വന്നത് വസന രാഹുൽ രാഹുൽ എങ്ങനെ വന്നത് ഫിൽ ആരിഫ് തോണി അവൻ അവന്റെ വീട്ടിന്റെ വീട് ആ പുഴന്റെ അപ്പുറത്തായതുകൊണ്ട് ആ തോണി കടന്നിട്ടാണ് വന്നത് അപ്പൊ നമ്മുടെ ആ ആന്തരന്റെ അത്ഭുതമല്ല ഇത്ര പെട്ടെന്ന് അവരൊക്കെ വന്നോ അങ്ങനെ ആന്തര പെട്ടെന്ന് പെട്ടെന്ന് വരികയാണ് ആന്തര പെട്ടെന്ന് വരികയാണ് അപ്പൊ ഹാസർ അപ്പൊ ഹാസർ പിന്നെ ഒരു ചോദിക്കുന്നത് ഹൽ സർവൈക്കാൻ വിതാഹം ഹൽ സർവൈക്കാൻ നീ ലെവലാക്കി വെച്ചോ നീ റെഡിയാക്കി വെച്ചോ വിതാഹം ഗ്രീറ്റിംഗ് കാർഡ് നമ്മളെ ചെങ്ങാതിമാരിൽ കൂടി നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കേണ്ട വിതാഹ അല്ലെ ഗ്രീറ്റിംഗ് കാർഡൊക്കെ നീ റെഡിയാക്കി വെച്ചോ അല്ലെ ഗ്രീറ്റിംഗ് കാർഡൊക്കെ അതായത് പെരുന്നാളിന്റെ ആശംസ കാർഡൊക്കെ റെഡിയാക്കി വെച്ചോ അപ്പൊ നമ്മുടെ ഈ ചെങ്ങാതിമാരൊക്കെ കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഇവർക്ക് ആർക്കോ നൽകാൻ വേണ്ടിയിട്ട് ആർക്കോ ഫ്രണ്ടിന് കൊടുക്കാൻ ഒരു നല്ല ഗ്രീറ്റിംഗ് കാർഡൊക്കെ ഉണ്ടാക്കി വെച്ചു അത് നമ്മുടെ ആരാണ് ആമറിന്റെ കയ്യിലാണ് കൊടുത്തത് ആമർ അത് ആമറോട് നീ എടുത്തല്ലെങ്കിൽ റെഡിയാക്കി വെച്ചോ അല്ലെ അപ്പോ ആമർ പറയാണ് അല്ല അയ്യോ ഇല്ലല്ലോ ഞാൻ ഭയങ്കര തിരക്കിലേക്ക് എനിക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല സൗസൗഖ്യല്ലേ ഞാൻ രാത്രി തന്നെ ശരിയാക്കി തരാം ഞാൻ രാത്രി തന്നെ ശരിയാക്കാൻ ഇൻഷാള്ള അല്ല ഇൻഷാള്ള ഞാൻ രാത്രി തന്നെ ശരിയാക്കി തരാം അത് നമുക്ക് നാളെ തന്നെ കൊടുക്കാം അപ്പൊ നാളെ കൊടുക്കാം അല്ല അപ്പോ നിങ്ങളെല്ലാരും മനസ്സിലാക്കിയാലോ ഒരു ഒരു ഹിമാര എങ്ങനെയാണ് ഒരു മുഹാത്തഫ അല്ലെ ഒരു മുഹാത്തഫ അതായത് സംഭാഷണം ഫോണിൽ കൂടി സംസാരിക്കുന്നതിന് മുഹാത്തഫ എന്ന് പറയുക പരസ്പരം നേരിട്ട് നേരിട്ട് സംസാരിക്കുന്നതിന് ഹിമാര എന്ന് പറയും അല്ലെ അപ്പൊ ഇൻഷാ നമുക്ക് ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.